ഹായ് എല്ലാവർക്കും നമസ്കാരം. സിവിൽ സർവീസ് മലയാളത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദിസ് ഈസ് ഇന്ത്യൻ സ്റ്റേറ്റ്സ് പാർട്ട് 2 വീഡിയോ ക്ലാസ്. ടുഡേ വി ആർ ഡിസ്കസിംഗ് ദ ടോപ്പിക് ഫോർമേഷൻ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ്സ്. സോ ഹിയർ ഐ ആം ഡിവൈഡിംഗ് ദ പോർഷൻ ഇൻ ടു ടു. ദ ഫസ്റ്റ് ഹാഫ് ഈസ് ഇന്ത്യ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ്. ദാറ്റ് ഈസ് ഇൻ ദ 1950 വെൻ ഇന്ത്യ ബിക്കെയിം റിപ്പബ്ലിക്. The other half, states formed under linguistic basis in 1956. ആദ്യമായി വീഡിയോ കാണുന്നവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്നുള്ള ക്ലാസുകൾ കൃത്യമായി ലഭ്യമാക്കാൻ ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി കണ്ട് ക്ലാസ് മനസ്സിലാക്കുക. ഇൻ 1950 there were four main types of states. They are Part A, 9 states: Assam, Bihar, Bombay, Madhya Pradesh, Madras, Odisha, Punjab, Uttar Pradesh, West Bengal. Part B, 8 states: Hyderabad, Jammu Kashmir, Madhya Bharat, Shradhikya, Madhya Pradesh, Alla, Madhya Bharat, Mysore, Patiala, and East Punjab States Union, PEPSU. Rajasthan, Saurashtra, and Travancore, Cochin. Part C, 10 states: Ajmer, Bhopal, Bilaspur, Coorg, Delhi, Himachal Pradesh, Kutch, Manipur, Tripura, and Vindhya Pradesh. Finally, Part D, Andaman and Nicobar Islands. Let's find these states on the map also. There is no Kerala. Travancore, Cochin was there. Malabar included in Madras, and there is Mysore, Coorg. There is no Goa, it's included in Bombay, and Hyderabad and Madhya Pradesh. Orissa, now it's become Odisha. Gujarat divided as Saurashtra and Kutch. Bhopal, Madhya Bharat, Vindhya Pradesh, Bihar, West Bengal, Uttar Pradesh, Rajasthan, Ajmer. In the extreme north, it's Delhi, PEPSU, Punjab, Himachal Pradesh, and Jammu Kashmir. And last, to the northeast, it's Assam, Manipur, Tripura only. Please note that Sikkim remained an independent country until 1975. ഇനി ചില പ്രധാന വസ്തുതകൾ പരിചയപ്പെടാം. ബിഫോർ പാർട്ടീഷൻ ഇൻ ബ്രിട്ടീഷ് ഇന്ത്യ ദേർ വെർ 565 പ്രിൻസ്ലി സ്റ്റേറ്റ്സ് ആൻഡ് 17 പ്രൊവിൻസസ്. 1947 മുൻപ് ഇന്ത്യയിൽ 565 നാട്ടുരാജ്യങ്ങളും 17 പ്രവിശ്യകളുമായിരുന്നു ഉണ്ടായിരുന്നത്. ആഫ്റ്റർ പാർട്ടീഷൻ ആക്ച്വലി ദേർ വെർ നോ സ്റ്റേറ്റ്സ് ബിഫോർ ബ്രിട്ടീഷ് രാജ്. ദ ലെഫ്റ്റ് ഇന്ത്യ as 552 princely states and Pakistan as 13 princely states. ഇന്ത്യ വിഭജനത്തിന് ശേഷം 552 നാട്ടുരാജ്യങ്ങൾ ഇന്ത്യയിലും 13 നാട്ടുരാജ്യങ്ങൾ പാകിസ്ഥാനിലും ചേരുകയുണ്ടായി. The Indian Independence Act of 1947 gave princely states an option to accede to join India or Pakistan or continue as an independent sovereign state. 1947-ലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് നാട്ടുരാജ്യങ്ങളെ അവരുടെ താൽപ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേരാനും അല്ലാത്ത പക്ഷം ഒരു സ്വതന്ത്ര രാജ്യമായി നിലകൊള്ളാനും അനുവദിച്ചു. ദ അയൺ മാൻ ഓഫ് ഇന്ത്യ സർദാർ പട്ടേൽ ആൻഡ് ദ ഫേമസ് മലയാളി V.P. Menon, they took the task of integrating the princely states. They remind them of the possibility of anarchy on event of their refusal to join. Indian Unionil cheratha paksham naatturajyangal arajakathvathilekku ethippidumennu Patel avare ormippichu. Introduced the concept of privy purses, a payment to be made to royal families for their agreement to merge with India. രാജകുടുംബങ്ങൾക്ക് പ്രിവി പേഴ്സസ് എന്ന സാമ്പത്തിക സഹായം നൽകുമെന്ന് പ്രഖ്യാപിച്ചു.
ഇത്തരം പ്രഖ്യാപനങ്ങൾക്ക് ഫലമുണ്ടാവുകയും രാജസ്ഥാനിലെ ബിക്കാനീർ ബറോഡ തുടങ്ങിയ നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ആദ്യമായി അംഗങ്ങളാവുകയും ചെയ്തു. ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന 552 നാട്ടുരാജ്യങ്ങളിൽ 549 നാട്ടുരാജ്യങ്ങളും 1947 ഓഗസ്റ്റ് 15 മുൻപായി ഇന്ത്യൻ യൂണിയനിൽ ചേർന്നിരുന്നു. The remaining three princely states joined after independence are Jammu Kashmir, Junagadh and Hyderabad. Jammu Kashmir joined by the instrument of accession, Junagadh through referendum and Hyderabad by Operation Polo. And please note the joining dates also. നാട്ടുരാജ്യങ്ങളെ കൂടാതെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന 17 പ്രവിശ്യകൾ. ആഫ്റ്റർ ദ പാർട്ടീഷൻ 11 പ്രൊവിൻസസ് ജോയിൻഡ് ഇന്ത്യ. 3 പ്രൊവിൻസസ് ബലൂചിസ്ഥാൻ, നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ ആൻഡ് സിന്ധ് ജോയിൻഡ് പാകിസ്ഥാൻ. ആൻഡ് ദ റിമൈനിങ് 3 പഞ്ചാബ്, ബംഗാൾ ആൻഡ് അസം വെയർ പാർട്ടീഷൻഡ് ബിറ്റ്വീൻ ഇന്ത്യ ആൻഡ് പാകിസ്ഥാൻ. ആകെ ഉണ്ടായിരുന്ന 17 പ്രവിശ്യകളിൽ 11 പ്രവിശ്യകളും ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചു. ബലൂചിസ്ഥാൻ, നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ, സിന്ധ് എന്നീ പ്രവിശ്യകൾ പാകിസ്ഥാനിൽ ലയിച്ചു. പഞ്ചാബ്, ബംഗാൾ, അസം എന്നീ പ്രവിശ്യകളെ ഇന്ത്യക്കും പാകിസ്ഥാനുമായി വിഭജിച്ചു നൽകി. ഇൻ 1950, ആഫ്റ്റർ ദ ന്യൂ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വാസ് അഡോപ്റ്റഡ്, ദ പ്രൊവിൻസസ് ഇൻ ഇന്ത്യ വേർ റീപ്ലേസ്ഡ് ബൈ റീഡ്രോൺ സ്റ്റേറ്റ്സ് ആൻഡ് യൂണിയൻ ടെറിട്ടറീസ്. ഇന്ത്യ റിപ്പബ്ലിക് ആയതോടെ പ്രവിശ്യകൾ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി മാറ്റപ്പെട്ടു. ദ സ്റ്റേറ്റ്സ് റീ ഓർഗനൈസേഷൻ കമ്മീഷൻ 1953 December 29 നിലവിൽ വന്നു. ഇറ്റ് വാസ് ഹെഡഡ് ബൈ ഫസൽ അലി ആൻഡ് കെ എം പണിക്കർ ആൻഡ് ഖുൻസ്രു ആർ ദ അതർ മെമ്പേഴ്സ്. ഫസൽ അലി അധ്യക്ഷനായും കെ എം പണിക്കറും എച്ച് എൻ കുൻസ്രുവും അംഗങ്ങളുമായുള്ള സ്റ്റേറ്റ് റീ ഓർഗനൈസേഷൻ കമ്മീഷൻ. ദേ റെക്കമെൻഡഡ് ദാറ്റ് ഇന്ത്യാസ് സ്റ്റേറ്റ് ബൗണ്ടറീസ് ഷുഡ് ബി റീ ഓർഗനൈസ്ഡ് ടു ഫോം 14 സ്റ്റേറ്റ്സ് ആൻഡ് 6 ടെറിട്ടറീസ്. ഈ കമ്മീഷൻ ഭാഷാടിസ്ഥാനത്തിലുള്ള 14 സ്റ്റേറ്റുകളെയും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളെയും നിർദ്ദേശിച്ചു. The State Reorganization Commission submitted a report on September 30, 1955. The State Reorganization Act enacted on 31st August 1956. It came into effect on 1st November 1956. 1956 November 1 ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങൾ രൂപം കൊള്ളുന്നു. The 14 states are Kerala, Madras, Mysore, Andhra Pradesh, Bombay, Madhya Pradesh, UP, Uttar Pradesh, West Bengal, Rajasthan, Orissa, Bihar, Assam, Jammu Kashmir and Punjab. Orkuga, Tamil Nadu, Karnataka, Maharashtra enni samsthanangal Madras, Mysore, Bombay enni perukalilana നിലവിൽ വന്നിരുന്നത്. 6 യൂണിയൻ ടെറിട്ടറീസ്, 6 കേന്ദ്രഭരണ പ്രദേശങ്ങൾ ആൻഡമാൻ നിക്കോബാർ, ഡൽഹി, ലക്ഷദ്വീപ്, മിനിക്കോയ്, ത്രിപുര, ഹിമാചൽ പ്രദേശ്, മണിപ്പൂർ. നൗ ലുക്ക് അറ്റ് ദ മാപ്പ്. കേരള, മദ്രാസ്, മൈസൂർ, ആന്ധ്രാപ്രദേശ്, ദ യൂണിയൻ ടെറിട്ടറി ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ്, മിനിക്കോയ്, ഗോവ സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടിട്ടില്ല, ദെൻ ബോംബെ, ഒറീസ, മധ്യപ്രദേശ്, ബോംബെയിൽ തന്നെയാണ് ഗുജറാത്തും ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്, വെസ്റ്റ് ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അസം, കൂടാതെ യൂണിയൻ ടെറിട്ടറീസായ മണിപ്പൂർ, ത്രിപുര, സിക്കിം ഒരു സംസ്ഥാനമായി ഇന്ത്യയിൽ ഉൾപ്പെട്ടിരുന്നില്ല എന്നത് കാണാം. ഇന്ത്യയുടെ വടക്ക് ഭാഗത്തായി കേന്ദ്രഭരണ പ്രദേശങ്ങളായ ഡൽഹിയും ഹിമാചൽ പ്രദേശും ആൻഡ് സ്റ്റേറ്റ്സ്
പഞ്ചാബ് ആൻഡ് ജമ്മു കാശ്മീർ. 28 സ്റ്റേറ്റ്സ് ഓഫ് ഇന്ത്യ ആൻഡ് ഇറ്റ്സ് ഡേറ്റ് ഓഫ് സ്റ്റേറ്റ്ഹുഡ്. ഇന്ത്യയിൽ നിലവിലുള്ള 28 സംസ്ഥാനങ്ങളും അവ നിലവിൽ വന്ന തീയതിയും. 1950 ജാനുവരി 26 അസം, ബീഹാർ, ഒഡീഷ, ഉത്തർപ്രദേശ്, വെസ്റ്റ് ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾ നിലവിൽ വന്നു. 1956 നവംബർ 1 ആന്ധ്രാപ്രദേശ്, കർണാടക, ഇത് മൈസൂർ എന്ന പേരിലായിരുന്നു, മധ്യപ്രദേശ്, കേരള, രാജസ്ഥാൻ, തമിഴ്നാടു, ഇത് മദ്രാസ് എന്ന പേരിലായിരുന്നു, ഇത്രയും സംസ്ഥാനങ്ങൾ നിലവിൽ വന്നു. ഇൻ 1960 മെയ് 1 ഗുജറാത്ത് ആൻഡ് മഹാരാഷ്ട്ര ഫോംഡ് ഫ്രം ബോംബെ. ഇൻ ഡിസംബർ 1, 1963 നാഗാലാൻഡ് ഫോംഡ് ഫ്രം അസം. നവംബർ 1, 1966 ഹരിയാന ആൻഡ് പഞ്ചാബ് ഫോംഡ്. ജാനുവരി 25, 1971 ഹിമാചൽ പ്രദേശ് ഫോംഡ്. 1972 ജാനുവരി 21 ത്രീ സ്റ്റേറ്റ്സ് ഫോംഡ്, മേഘാലയ, മണിപ്പൂർ, ത്രിപുര. മേഘാലയ ഫോംഡ് ഫ്രം അസം, മണിപ്പൂർ, ത്രിപുര എന്നിവ കേന്ദ്രഭരണ പ്രദേശങ്ങളായിരുന്നു. ഇന്ത്യൻ യൂണിയനിൽ ചേരാതെ ഏറ്റവും അധികം കാലം സ്വതന്ത്ര രാജ്യമായി നിന്ന സിക്കിം ഇന്ത്യയുടെ സംസ്ഥാനമാകുന്നത് 1975 മെയ് 16 1987 ഫെബ്രുവരി 20 അരുണാചൽ പ്രദേശ്, മിസോറാം എന്നീ സംസ്ഥാനങ്ങൾ രൂപം കൊണ്ടു. ടിൽ 1972 അരുണാചൽ പ്രദേശ് നോൺ അസ് ദ നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ ഏജൻസി നെഫ. 1972 ശേഷം അരുണാചൽ പ്രദേശ് ഒരു കേന്ദ്രഭരണ പ്രദേശമായിരുന്നു. ഇതാണ് പിന്നീട് സംസ്ഥാനമായി മാറിയത്. മിസോറാം അസം സംസ്ഥാനത്തിൽ നിന്നും വിഭജിച്ച് ഉണ്ടായ സംസ്ഥാനമാണ്. മെയ് 30, 1987 ഗോവ ബിക്കെയിം എ സ്റ്റേറ്റ്. ബിഫോർ ദാറ്റ് ദ പോർച്ചുഗീസ് റൂൾ ലാസ്റ്റഡ് ഫോർ അബൌട്ട് 450 ഇയേഴ്സ്. 1961 ഓപ്പറേഷൻ വിജയിലൂടെ ഗോവ വീണ്ടെടുക്കുകയും ഒരു കേന്ദ്രഭരണ പ്രദേശമാവുകയും ചെയ്തു. ഇൻ 2000 ത്രീ സ്റ്റേറ്റ്സ് ഫോംഡ്. ഇൻ നവംബർ 1 ഛത്തീസ്ഗഡ്, നവംബർ 9 ഉത്തരാഖണ്ഡ്, നവംബർ 15 ജാർഖണ്ഡ് ആൻഡ് ഫൈനലി തെലങ്കാന, ഫോംഡ് ഓൺ ജൂൺ 2, 2014. ഓർത്തിരിക്കേണ്ട മറ്റൊരു വസ്തുത, ജസ്റ്റിസ് ശ്രീകൃഷ്ണ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് തെലങ്കാന രൂപം കൊള്ളുന്നത്. ഇന്ത്യൻ സ്റ്റേറ്റ്സ് എന്ന ടോപ്പിക്കിൽ ഒരുപക്ഷെ മറ്റ് യൂട്യൂബ് ക്ലാസ്സുകളിൽ നിന്ന് വ്യത്യസ്തമായി സംസ്ഥാനങ്ങളെ അവ രൂപം കൊണ്ട തീയതി അടിസ്ഥാനമാക്കി വ്യക്തമായ ഓർഡറിൽ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇതുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്യേണ്ട യൂണിയൻ ടെറിട്ടറീസ് അഥവാ കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്ന ടോപ്പിക് തുടർന്നുള്ള വീഡിയോ ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നതാണ്. പുതിയ ക്ലാസ്സുകൾക്കായി പ്ലീസ് സബ്സ്ക്രൈബ് ദ ചാനൽ ആൻഡ് പ്രസ് ദ ബെൽ ഐക്കൺ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.